Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ സ്പൂൺമാൻഡിന്റെ ശ്രീമത്ഭാഗവതം ഓമജ്ഞാനതിമിരാന്തസ്യാനനാശലാഖ്യ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ധീ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിഷേ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധിനാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് ജഗന്രാജ് കേ നിതായ മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 7-ാം അധ്യായം ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്ക്രീനിൽ കാണാലോ മതിജി? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. യേസോ മായാവതീത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരുക്തി വിശികൈരഗണയ്യ തന്മാം അർവാക്പതന്തമർഹന്തം മനിന്ദയാഭാ ദൃഷ്ട്യാർദ്രയാ സ ഭഗവാൻ സുഹൃദേന ദുഷ്യേ. യോസോ മയാ വിദിതത്വദൃശാ സഭായാം
ക്ഷിപ്തോ ദുരുക്തിവിശികൈരണഗണ്യ തന്മാം അർവാക്വദന്തമർഹന്ത മനിന്ദയാപാത് ദൃഷ്ട്വാർദയാ സ ഭഗവാൻ സുഹൃദേന തുഷ്യേത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസോ മയാ വിദുത തത്വദൃശാ സഭായാം തോ ദുരുക്തി വിശികൈരഗണ്യയാ തന്മാം അർവാക്പദന്തമർഹന്തം അനിന്ദയാപാത് ദൃഷ്ട്യാർദ്രയാ സ ഭഗവാൻ സുഹൃദേന ദുഷ്യേ. സോമയാ വിദിത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരുക്തി വിശികൈരഗണ്യയാ തന്മാം സർവപദന്തമർഹന്തം അനിന്ദയാപാത് ദൃഷ്ടാർദയാ സ ഭഗവാൻ സുഹൃദേന തുഷ്യേ. ഹരേ കൃഷ്ണ. ഒരാളെ ചോദിക്കുന്നു. മാലതി ശ്യാമദേവിദാസ് മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസൗ മയാ വിദിത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരക്തി വിശിഖൈരഗണ്യയ തന്മാം അർവാക്വദന്തമഹത്തമനിന്ദയാപാത് ദൃഷ്ട്യാദ്രയാ സ ഭഗവാൻ സ്വകൃതേന തുഷ്യേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസൗ മയാ വിദിത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരക്തി വിശിഖൈരഗണയ്യ തന്മാം അർവാക്പദന്തമർഹത്തമനിന്ദയാപാത് ദൃഷ്ട്യാർദ്രയാ സ ഭഗവാൻ സുഹൃദേന തുഷ്യേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യോസൗ മയാ വിദിതത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരുക്തി വിശിഖൈരഗണയ്യ തന്മാം അർവാക്തപതന്തമർഹത്തമനിന്ദയാപാത് ദൃഷ്ട്യാർദ്രയാ സ ഭഗവാൻ സുഹൃദേന തുഷ്യേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസോ മയാ വിദിത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരുക്തി വിശിഖൈരഗണയ്യ തന്മാം അർവാക്പദന്തമർഹത്തമനിന്ദയാപാൻ ദൃഷ്ടാദ്രയ സ ഭഗവാൻ സ്വകൃതേന തുഷ്യേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാവേശ്വരി ദേവദാസ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസൗ മയാ വിദിത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരുക്തി വിശിഖൈരഗണയ്യ തന്മാം അർവാക്പദന്തമർഹത്തമനിന്ദ്രയാപാത് ദൃഷ്ട്യാദ്രയാ സ ഭഗവാൻ സ്വകൃതേന തുഷ്യേത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കുമുദ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോസൗ മായാ വിദിത തത്വദൃശാ സഭായാം ക്ഷിപ്തോ ദുരുക്തി വിശിഖൈരഗണയ്യ തന്മാം
अर्वाक्पदन्तमर्हत्तमनिन्दयाभाद् दृष्टार्द्रया स भगवान् सुहृदेन तुष्येत्. हरे कृष्ण. हरे कृष्ण. निर्मला माता जी जय गुरु। हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. योऽसौ मया विदित तत्त्वदृशा सभायां क्षिप्तो दुरुक्तिविशिखैरगणय्य तन्माम् अर्वाक्पदन्तमर्हत्तमनिन्दया पाद दृष्ट्याद्रया स भगवान् सुहृदेन तुष्येत्. हरे कृष्ण प्रभु जी. हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ യാ ആരി അസോ അത് മയ എന്നാൽ അവിദിത തത്വ യാഥാർത്ഥ്യം അറിയാതെ ദൃശ അനുഭവത്താൽ സഭായാം സഭയിൽ ക്ഷിപ്ത ആരോപിതനായി ദുരുക്തി ദയില്ലാത്ത വാക്കുകൾ വിശികി അവരുടെ അസ്ത്രങ്ങളാൽ വിഗണയ്യ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അത് എന്നെ അർവാക് താഴേക്ക് പതന്തം നരകത്തിലേക്ക് നിലനിൽക്കുക അർഹത്തമ ഏറ്റവും ബഹുമാനായ അന്ത്യയ അപകീർത്തിയാൽ അബാദ് രക്ഷിച്ചു ദൃഷ്ട്യ കാണുക ആർദ്രയ സഹാനുഭൂതിയിൽ നിന്നും സഹ അത് ഭഗവാൻ അങ്ങയുടെ ഈശ്വരപദം സുഹൃദേന അങ്ങയുടെ സ്വന്തം കാരുണ്യത്താൽ തുഷ്യൽ സംതൃപ്തനാകണം. വർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ. അങ്ങയുടെ മുഴുവൻ മഹത്വങ്ങളും എനിക്കറിയില്ല. അതിനാൽ തുറന്ന സഭയിൽ വെച്ച് അങ്ങയുടെ നേർക്ക് ഞാൻ ക്രൂരമായ വാക്കുകളുടെ അമ്പുകൾ അയച്ചു. അങ്ങ് അവയൊന്നും കണക്കിലെടുത്തില്ലെങ്കിൽ പോലും ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമായ അങ്ങയോട് കാട്ടിയ അനുസരണക്കേട് മൂലം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാനെങ്കിലും അവിടുന്ന് എന്നോട് സഹാനുഭൂതി കാട്ടുകയും ശിക്ഷ നൽകി രക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. എനിക്ക് അങ്ങയെ സംതൃപ്തിപ്പെടുത്തുവാൻ വാക്കുകളില്ലാത്തതിനാൽ അങ്ങയുടെ കാരുണ്യത്താൽ സ്വയം സംതൃപ്തനാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ്. ഒരു ഭക്തൻ സാധാരണയായി ജീവിതത്തിൽ ഒരു പ്രതികൂലാവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെയും ഈശ്വരന്റെ കാരുണ്യമായി കണക്കാക്കും. വാസ്തവത്തിൽ ദക്ഷൻ മഹാദേവനെതിരെ ഉപയോഗിച്ച നിന്ദ്യവാക്കുകൾ മാത്രം മതിയായിരുന്നു അവൻ നിത്യമായ നരകത്തിലേക്ക് എറിയപ്പെടാൻ. പക്ഷെ മഹാദേവൻ അവനോടുള്ള ദയ മൂലം അവന്റെ അപരാധം ലഘുവാക്കാൻ അവനെ ശിക്ഷിച്ചു. രാജാവ് ദക്ഷനെ അത് ബോധ്യമാവുകയും അദ്ദേഹത്തിന്റെ മഹാമനസ്കൃതിക്കുള്ള പെരുമാറ്റമോർത്ത അവൻ അതിന് കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു പിതാവ് തന്റെ കുട്ടിയെ ചില സന്ദർഭങ്ങളിൽ ശിക്ഷിച്ചെന്ന് വരാം. അപ്പോൾ അവനത് ശിക്ഷയായും ദുഃഖകരമായും അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷെ അവൻ വളർന്ന് സ്വന്തം ബോധത്തിൽ എത്തിക്കഴിയുമ്പോൾ പിതാവ് പണ്ട് നൽകിയത് ശിക്ഷയായിരുന്നില്ലെന്നും കാരുണ്യമായിരുന്നെന്നും അവന് ബോധ്യമാകും. അതേപോലെ മഹാദേവന്റെ ശിക്ഷയെ വിവേചിച്ചറിഞ്ഞ ദർശനെ അത് ശിക്ഷയായിരുന്നില്ലെന്നും തന്റെ നേർക്കുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന്റെ ആവിഷ്കാരമായിരുന്നെന്നും ബോധ്യമായി. ഒരു വ്യക്തി കൃഷ്ണാബോധ പാതയിലേക്ക് പുരോഗതി പ്രാപിക്കുന്നതിന്റെ ലക്ഷണമാണത്. ഏത് ദുരിതാവസ്ഥയും പരമദിവ്യത്വ കൃഷ്ണന്റെ ശിക്ഷയായി കൃഷ്ണാബോധമുള്ള ഒരു ഭക്തൻ എടുക്കുകയില്ല. ഏത് ദുരിതാവസ്ഥയെയും അവൻ ഈശ്വരന്റെ കാരുണ്യമായി സ്വീകരിക്കും. അവൻ വിചാരിക്കും, എന്റെ കഴിഞ്ഞ കാല ചെയ്തികൾക്കനുസരിച്ച് ഞാൻ കൂടുതൽ അപകടമായ ജീവിതാവസ്ഥയിലേക്ക് പതിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷെ ഭഗവാൻ എന്നെ സംരക്ഷിച്ചു. കർമ്മത്തിന്റെ നിയമം നടപ്പാക്കുന്നതിനുള്ള സൂചനാ ശിക്ഷ മാത്രമേ അദ്ദേഹം എനിക്ക് നൽകിയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മഹത്വത്തെ പറ്റി ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഓരോ ഭക്തനും അധികം ഗൗരവത്തോടെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ സമർപ്പിതരാവുകയും ശിക്ഷകൾ എന്ന് പറയപ്പെടുന്ന അത്തരം ദുരിതാവസ്ഥകളൊന്നും അവനെ ബാധിക്കാതിരിക്കുകയും ചെയ്യും. 16ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച. ക്ഷമാപൈവം സമീഡ്വാംസാം ബ്രഹ്മണാ ചാനുമന്ത്രിതഃ കർമ്മസന്ധാനയാമാസ സ്വപാദ്യായർത്തി ഗാദിഭിഃ. മൈത്രേയ ഉവാച. ക്ഷമാപ്യൈവം സമീഡ്വാംസം ബ്രഹ്മണാ
ചാനുമന്ത്രിത. ബ്രാഹ്മണ എന്നാണ് അവിടെ എഴുതുന്നത്. ബ്രാഹ്മണ എന്നാണ് അവിടെ എന്തോ അക്ഷരത്തെറ്റ് വന്നതാണ്. ക്ഷമാപ്യൈവം സമീട്വാംസം ബ്രാഹ്മണ ചാനുമന്ത്രിത. കർമ്മസന്ധാനയാമാസ സ്വപാദ്യർത്ഥി ഗാദിഭിഃ. ഒന്നാമത്തെ ലൈനില് ശ്രദ്ധിച്ചാൽ മതി. ബ്രഹ്മണ എന്നുള്ളതാണ് ഒരു അക്ഷരത്തെറ്റ് അവിടെ വന്നിട്ടുള്ളതാണ്. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കുക. പത്മകുമാരി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ വാച ക്ഷമാപ്യൈവം സമീദ്വാസം ബ്രഹ്മണാ ചാനുമന്ത്രിതഃ കർമ്മസന്ധാനയാമാസ സോപാധ്യായർത്തികാദിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. पंकजाक्ष माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी प्रणाम। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच क्षमाप्यवंसामिठासं ब्रह्मणा चानुमन्त्रितः कर्मसन्धानयामासां सोपाध्यार्ति गान्धिभिम्। हरे कृष्ण प्रभु जी। हरे कृष्णा। गंगामणि माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। मैत्रेय उवाच क्षमाप्यैवं समीट्वांसं ब्रह्मणा चानुमन्त्रितः कर्मसन्धानयामास सोपाध्यायर्तिगादिभिः। हरे कृष्ण। हरे कृष्ण। वसंत माता जी चलिए। हरे कृष्णा। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच क्षमाप्यैवं समीट्वांसं ब्राह्मणा चानुमन्त्रितः कर्मसन्धानयामास सोपाध्यायैर्तिगादिभिः। हरे कृष्ण। हरे कृष्ण। विरजा विजय देवदास माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच क्षमाप्यैवं समीढांसं ब्रह्मणा चानुमन्त्रितः कर्मसन्धानयामास सोपाध्यायर्तिगादिभिः। हरे कृष्ण प्रभु जी। हरे कृष्ण। ये मेला प्रसन्न माता जी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। क्षमाप्यैवं समिद्वांसं ब्रह्मणो चानुमन्त्रितः कर्मसन्धानयामास स्वापाध्यायार्तिगादिभिः। हरे कृष्ण प्रभु जी। हरे कृष्ण। प्रदीप माता जी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच क्षमाप्यवं समीट्वांसं ब्रह्मणा चानुमन्त्रितः कर्मसन्धानयामास सोपाध्यायत्विगादिभिः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी चलिए। हरे कृष्ण। हरे कृष्ण। चलिए। हरे कृष्ण। ओम नमो चलिए। भगवते वासुदेवाय। हरे कृष्ण। നെറ്റ്വർക്ക് പ്രശ്നം മറ്റുള്ളവർക്ക് അടുത്ത ചില മാമുനി മൈത്രേയൻ പറഞ്ഞു. അപ്രകാരം
മഹാദേവനാൽ മാപ്പ് നൽകപ്പെട്ട രാജാവ് ദശൻ ബ്രഹ്മാവിന്റെ അനുവാദത്തോടെ മഹാജ്ഞാനികളായ മുനിമാരോടും മറ്റു പുരോഹിതരോടും ചേർന്ന് യജ്ഞം പുനരാരംഭിക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ദൈത്യൈ ത്രികാപാലം ദ്വിജോത്തമഃ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. വൈഷ്ണവം യജ്ഞസന്ദൈത്യൈ ത്രികാപാലം ദ്വിജോത്തമഃ. പുരോടാശം നരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ. നേരത്തെ ചെല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലുന്നു. ഗീത ടീച്ചർ മതം ചൊല്ലിയോ? കേട്ടില്ല ശരിക്കും. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ? ചെല്ലാൻ പറ്റുമെങ്കിൽ ചൊല്ലിക്കോളൂ, ഇല്ല പിന്നീട് ചൊല്ലാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസദന്തത്യൈ ത്രികപാലം ദ്വിജോത്തമാഃ. പൂരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ശാജിമാത ടീച്ചർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ദധ്യൈ ത്രികപാലം ദ്വിജോത്തമാഃ. പുരോഢാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭമാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ധ്യേ ത്രികപാലം ദ്വിജോത്തമാം. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ദത്യൈ ത്രികപാലം ദ്വിജോത്തമാഃ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ദത്തൈ ത്രികപാലം ദ്വിജോത്തമാഃ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ദത്തൈ ത്രികപാലം ദ്വിജോത്തമാഃ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണു പ്രേമിനെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. വൈഷ്ണവ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വൈഷ്ണവം യജ്ഞസന്ദത്യൈ ത്രികപാലം. ഓക്കെ പ്രഭുജി. ത്രികപാലം ദ്വിജോത്തമ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ചില ദിക്കിൽ നിന്നാലേ ഇന്ന് ഇന്റർനെറ്റ് വരുന്നില്ല. അതെ. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണവാണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവ യജ്ഞസന്ധ്യേ ത്രികപാലം ദ്വിജോത്തമ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലഗോപാല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈഷ്ണവം യജ്ഞസന്ദത്യൈ ത്രികപാലം ദ്വിജോത്തമഃ. പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാ ശ്രീവാത്ര മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞ സന്തത്യൈ തൃകപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവഭൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്തത്യൈ തൃകപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുസ്മിത കൃഷ്ണ പ്രിയദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്തത്യൈ തൃകപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്തത്യൈ തൃകപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്തത്യൈ ത്രികപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ ഹരേ കൃഷ്ണ. സീതാരാമനുണ്ട് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്ധ്യൈ തൃകപാലം ദ്വിജോത്തമഃ പുരോടാശാം നിരപവൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്തത്യൈ തൃകപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ വൈഷ്ണവം യജ്ഞസന്തത്യൈ ത്രികപാലം ദ്വിജോത്തമഃ പുരോടാശം നിരവപൻ വീരസംസർഗശുദ്ധയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം വിളിച്ചോളാം. അനന്തരം യജ്ഞം പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി ബ്രാഹ്മണർ വീരഭദ്രന്റെയും മഹാദേവന്റെയും മൃഗണത്തിൽപ്പെട്ട ഇതര അനുയായികളുടെയും സ്പർശം മൂലം മലിനമാക്കപ്പെട്ട യജ്ഞശാലയുടെ ശുദ്ധീകരണ ക്രിയകൾ തുടങ്ങി. അതിനുശേഷം അവർ പുരോടാശം എന്ന തർപ്പണം അഗ്നിയിൽ സമർപ്പിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ. മഹാദേവന്റെ വീരഭദ്രന്റെ നേതൃത്വത്തിൽ അനുയായികളെല്ലാം വീരന്മാരെന്നറിയപ്പെടുന്നവരും ഭൂതപ്രേതാദികളായ രാക്ഷസന്മാരുമാണ്. അവർ അവരുടെ സാന്നിധ്യം കൊണ്ട് മാത്രമല്ല മലമൂത്ര വിസർജനം നടത്തിയും യജ്ഞസ്ഥലം പാടെയും മലീമസമാക്കിയിരുന്നു. അതുകൊണ്ട് അവരുണ്ടാക്കിയ അണുബാധ പുരോടാശ ബലികളിലൂടെ ആദ്യം ശുദ്ധമാക്കണമായിരുന്നു. യജ്ഞത്തിൽ അശുദ്ധാവസ്ഥയിൽ എന്തെങ്കിലും സമർപ്പിച്ചാൽ അത് സേവാ അപരാധമായി തീരും. ക്ഷേത്രത്തിൽ വിഷ്ണു വിഗ്രഹത്തിന്മേൽ നടത്തുന്ന ആരാധനയും വിഷ്ണു യജ്ഞമാകുന്നു. അതിനാൽ എല്ലാ ക്ഷേത്രങ്ങളിലും അർച്ചനാവിധി ശ്രദ്ധിക്കുന്ന പുരോഹിതൻ വളരെ ശുദ്ധി പാലിക്കണം. പൂജകൾക്ക് ആവശ്യമായതെല്ലാം വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുകയും നിവേദ്യങ്ങൾക്ക് ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വൃത്തികളോടെ പാചകം ചെയ്യുകയും വേണം. ചിട്ടയോടെ നിർവഹിക്കുന്ന ഈ തത്വങ്ങളെല്ലാം ഭക്തിരസാമർഥ്യത്തിൽ വിവരിച്ചു. അർച്ചനാ സേവനത്തിന്റെ നിർവഹണത്തിൽ 32 വിധത്തിലുള്ള അപരാധങ്ങളുണ്ട്. അതുകൊണ്ട് അർച്ചനാ സേവനത്തിൽ ഏർപ്പെടുന്ന പുരോഹിതൻ നിർബന്ധമായും അങ്ങേയറ്റം ശുദ്ധി പാലിച്ചേ തീരും. ആചാരപരമായ അനുഷ്ഠാനങ്ങൾ ആരംഭിക്കുമ്പോൾ അന്തരീക്ഷവും സാഹചര്യങ്ങളും ശുദ്ധീകരിക്കുന്നതിന് ആദ്യം തന്നെ വിഷ്ണുവിന്റെ ദിവ്യനാമങ്ങളാണ് ജപിക്കേണ്ടത്.
ഒരുവൻ ബാഹ്യമായോ ആന്തരികമായോ അശുദ്ധാവസ്ഥയിലാണെങ്കിൽ പോലും പരമദിവ്യത്വ പുരുഷൻ ഭഗവാന്റെ ദിവ്യനാമങ്ങൾ സ്മരിക്കുന്ന പക്ഷം പെട്ടെന്ന് ശുദ്ധനായി തീരും. യജ്ഞശാല പൂർണ്ണമായും വീരഭദ്രന്റെ നേതൃത്വത്തിലുള്ള മഹാദേവന്റെ അനുയായികളാൽ അശുദ്ധമാക്കപ്പെട്ടിരുന്നതിനാൽ അത് മുഴുവൻ തന്നെ ശുദ്ധീകരിക്കേണ്ടിയിരുന്നു. മഹാദേവൻ സന്നിഹിതനായിരുന്നെങ്കിലും അദ്ദേഹം സർവമംഗളകാരനാണെങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ അവിടെ അതിനിന്ദ്യങ്ങളായ പലതും ചെയ്തിരുന്നതിനാൽ ശുദ്ധി പ്രക്രിയകൾ അനിവാര്യമായിരുന്നു. ത്രിലോകങ്ങളും ശുദ്ധീകരിക്കുവാൻ കഴിയുന്ന ത്രികപാലകൻ വിഷ്ണുവിന്റെ ദിവ്യനാമങ്ങളുടെ കീർത്തനങ്ങളിലൂടെ മാത്രമേ പരിപൂർണമായ പരിശുദ്ധീകരണം എവിടെയും സാധ്യമാകൂ. മറ്റു വാക്കുകളിൽ മഹാദേവന്റെ അനുയായികൾ പൊതുവെ അശുദ്ധരാണെന്ന് അവിടെ സമ്മതിക്കപ്പെട്ടിരിക്കുന്നു. അവർ വളരെ വൃത്തിയുള്ളവരല്ലെന്നു മാത്രമല്ല ക്രമമായി സ്നാനം ചെയ്യാത്തവരും മുടി നീട്ടി വളർത്തുന്നവരും കഞ്ചാവ് വലിക്കുന്നവരുമാണ്. അത്തരം ക്രമവിരുദ്ധ സ്വഭാവമുള്ളവരെ ഭൂതങ്ങളുടെ ഗണത്തിൽപ്പെട്ടവരായി കണക്കാക്കും. അവർ യജ്ഞശാലയിൽ പ്രവേശിച്ചതിനാൽ ആ അന്തരീക്ഷം തന്നെ മലിനമാക്കപ്പെട്ടിരുന്നു. എന്നതിനാൽ അവിടെ വിഷ്ണു പ്രീതിയുടെ സൂചകമായ ത്രികപാല തർപ്പണങ്ങളാൽ പരിശുദ്ധമാക്കപ്പെടേണ്ടത് അത്യാവശ്യമായിരുന്നു. ചില പ്രഭുപാദ് കി ജയ്. ശ്ലോകം നോക്കാം. 18ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്യരുണാ അത്തഹ വിഷായജമാനോ വിശാംപതേ യാ വിശുദ്ധയാദോപ്യോ തഥാ പ്രാദുരബോധരീ. അത്യാരുണ്യത്തഃ വിഷായജമാനോ വിശാംപതേ യാ വിശുദ്ധയാ ദദോ തഥാ പ്രാദുർബോധരീ. ഹരേ കൃഷ്ണ. നേരത്തെ ചെല്ലാൻ ശോഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്വാരുണ്യത്തഃ വിഷായജമാനോ വിശാംപതേ ധിയാ വിശുദ്ധയാ ദദ്യോ തഥാ പ്രാദുരബുദ്ധരീ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാ വിജയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ ഓം കൃഷ്ണ. നമോ ഓം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ധരുണ അത്തഃ വിഷാ യജമാനോ വിശാംപതേ ധിയാ വിശുദ്ധയാ ദദ്യോ തഥാ പ്രാദുരബുദ്ധരീ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗം. മഹാമുനി മൈത്രേയൻ വിതുരനോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിതുര, രാജാവ് ദക്ഷൻ ശുദ്ധമായ ധ്യാനത്തിൽ പവിത്രമാക്കപ്പെട്ട എണ്ണ യജുർവേദ മന്ത്രങ്ങളോട് തർപ്പണം ചെയ്തപ്പോൾ ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള നാരായണ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭാവാർത്ഥം ശ്രീ ഉത്പാദിച്ചു. ഭഗവാൻ വിഷ്ണു സർവവ്യാപിയാണ്. ക്രമീകൃത നിയമങ്ങൾ പാലിച്ച് പവിത്രമായ ധ്യാനങ്ങളോടെ ഭക്തിയോടും സേവന മനോഭാവത്തോടും വിഷ്ണു പ്രീതിക്ക് ആവശ്യമായ മന്ത്രങ്ങൾ ജപിക്കുന്ന ഏതൊരു ഭക്തനും വിഷ്ണുവിനെ ദർശിക്കുവാൻ കഴിയും. കണ്ണുകളിൽ ഈശ്വര ഭക്തിയുടെ ലേപനം പുരട്ടിയ ഭക്തനെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ എപ്പോഴും സ്വന്തം ഹൃദയത്തിനുള്ളിൽ ദർശിക്കുവാൻ സാധിക്കുമെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നു. സ്വന്തം ഭക്തന്മാരോട് അങ്ങേയറ്റം ദയുള്ളവനാണ് ഭഗവാൻ ശ്യാമസുന്ദരൻ. ജയ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ.
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിശങ്കരായ രാധികായ ദാതേ കൃഷ്ണായ കൃഷ്ണായ ദത്തായ പ്രഭുപാദ് की जय निताय ഗൗരപ്രേമാനന്ദേ ഹരേ കൃഷ്ണ. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ദർശൻ ചെയ്തിട്ടുള്ള വലിയ അപരാധവും അല്ലെ, അതിന് മഹാദേവൻ നൽകിയിട്ടുള്ള ചെറിയൊരു ശിക്ഷയെ കുറിച്ചാണ്. അത് അനുബന്ധിച്ചിട്ട് തന്നെയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അല്ലെ, നേരത്തെ പറഞ്ഞു ഒരു അച്ഛൻ മകനെ ശിക്ഷിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പശുപാലകൻ പശുവിനെ നേരായ രീതിയിൽ നയിക്കുന്നത് പോലെ, അതുപോലെ മഹാദേവൻ ചെറിയൊരു ശിക്ഷയാണ് നൽകിയിട്ടുള്ളത്. വലിയൊരു തെറ്റ് ചെയ്തതിന് നരകശിക്ഷകളായിരിക്കും അനുഭവിക്കേണ്ടി വരും. എന്നാൽ ആ ഒരു ചെറിയ ശിക്ഷ കൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്യുകയുണ്ടായി. അല്ലെ, യത്നങ്ങൾ പൂർത്തിയാക്കാനായിട്ട് വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്യും. അതിന്റെ തയ്യാറെടുപ്പുകളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെ, അപ്പൊ ഇതിൽ പറയുന്നതും ആ ശിക്ഷയെ കൂടി തന്നെയാണ് പറയുന്നത്. അങ്ങയുടെ മുഴുവൻ മഹത്വങ്ങളും എനിക്കറിയില്ല, അതിനാൽ തുറന്ന സഭയിൽ വെച്ച് അങ്ങയുടെ നേർക്ക് ഞാൻ ക്രൂരമായ വാക്കുകളുടെ അമ്പുകൾ അയച്ചു. അങ്ങ് അവയൊന്നും കണക്കിലെടുത്തില്ലെങ്കിൽ പോലും ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമായ അങ്ങയോട് കാട്ടിയ അനുസരണക്കേട് മൂലം നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനെങ്കിലും അവിടുന്ന് എന്നോട് സഹാനുഭൂതി കാട്ടുകയും ശിക്ഷ നൽകി രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങയെ സംതൃപ്തിപ്പെടുത്തുവാൻ വാക്കുകളില്ലാതിനാൽ അങ്ങയുടെ കാരുണ്യത്താൽ സ്വയം സംതൃപ്തനാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നേരത്തെ പറഞ്ഞു അല്ലെ, ദേവന്മാരും മഹർഷിമാരും എല്ലാവരും ഉള്ള സഭയിൽ വെച്ചിട്ടാണ് ദശൻ ക്രൂരമായിട്ടുള്ള വാക്കുകൾ, അപമാനിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് മഹാദേവനെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. മഹാദേവൻ അപ്പോൾ ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. അല്ലെ, പിന്നീട് തന്റെ പത്നിയെയും അപമാനിക്കുകയും അവള് ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്തു. അല്ലെ, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദശന് ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്, ഇങ്ങനെയുള്ള ശിക്ഷ നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ദശൻ തന്നെ അത് മനസ്സിലാക്കിയിട്ട് ദശൻ പറയുന്നു, ഞാൻ ചെയ്തിട്ടുള്ള കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷ നരകലോകങ്ങളിലേക്ക് പോകേണ്ടതായിരിക്കും. എന്നാൽ അവിടുന്ന് സഹാനുഭൂതി കാട്ടി ചെറിയൊരു ശിക്ഷ നൽകി രക്ഷിക്കുകയും ചെയ്തു. നമ്മൾ നേരത്തെ പഠിച്ചു, ശ്രീമദ് ഭാഗവതം പറഞ്ഞു അല്ലെ, നമ്മളും ഇതുപോലെ ജീവിതത്തിൽ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വല്ലാതെ അപ്സെറ്റ് ആവും. അല്ലെ, എന്താണ് ഇങ്ങനെ, എനിക്കെന്തിനാണ് ഭഗവാൻ ഇങ്ങനെ ശിക്ഷ നേടുന്നത്? അപ്പൊ എത്രയോ ജന്മങ്ങളായിട്ട് എത്രയോ തെറ്റുകൾ നമ്മൾ ചെയ്തത്. ഈ ജന്മത്തിന്റെ എത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ചിലപ്പോൾ എണ്ണിയാൽ തീരില്ല. അല്ലെ, അത്രയും നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ പല തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. വലുതായാലും കൃഷ്ണാബോധത്തിന്റെ വരുന്നതിന്റെ മുന്നേ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെയുള്ള ശിക്ഷ ഏൽക്കേണ്ടതായിട്ടുണ്ട്. ഓരോ നരകങ്ങളിലൊക്കെ പോയിട്ട് അതിന്റെ ശിക്ഷകളൊക്കെ ഏൽക്കണം. അല്ലെ, എന്നാൽ ഭഗവാനെ ശരണം പ്രാപിച്ച ഒരു വ്യക്തിയെ ഭഗവാൻ പറയുന്നു, ഞാൻ നിന്നെ എല്ലാ പാപകൃതികളിൽ നിന്നും രക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ പാപത്തിന്റെ തോത്, അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കാനുള്ള ആ ഒരു തോത് കുറച്ച് ഭഗവാൻ നൽകുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലെ, ബ്രഹ്മാവ് പറയുന്നത് തത്തേനുകമ്പം സുസമീക്ഷമാണോ ഭുഞ്ചാനയേവാത്മകൃതം വിഭാഗം വിദതാൻ നമസ്തേ ജീവേദയെ മുക്തി പദേ സുരാപക്. അത് ഭഗവാന്റെ കാരുണ്യമായിട്ട് നമ്മൾ കണക്കാക്കണം എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ചിട്ട് ഓരോ ശിക്ഷകളും അല്ലെ, 28ഓളം നരകങ്ങളാണ്. അല്ലെ, അപ്പൊ അത്രയും നരകങ്ങളിൽ പോയിട്ട് ഓരോ നരകങ്ങളിലും പോയിട്ട് ഓരോ ശിക്ഷകൾ ഏൽക്കേണ്ടതായിട്ട് വരും. അല്ലെ, പല ആൾക്കാരും കൃഷ്ണാബോധത്തിന് വരുന്നതിന്റെ മുന്നേ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. പല ആൾക്കാർ പ്രഭുപാദരുടെ അടുത്ത് ഒരു വ്യക്തി കുറച്ചു കാലം ഇസ്കോണിൽ ഒളിവിലൊക്കെ കഴിഞ്ഞു. അദ്ദേഹം ഒരു വലിയ ക്രിമിനൽ ആയിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രഭുപാദരുടെ അടുത്ത് പറയുന്നു, പ്രഭുപാദ് ഞാൻ ജയിലിലായിരുന്നു. ഇപ്പൊ വേറൊരു വ്യക്തിയാണെങ്കിൽ എന്താ ചെയ്യാ, നീ ജയിലിലുണ്ടായ ആളാണോ, പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട എന്ന് പറയും. പ്രഭുപാദർ വളരെ കൂളായിട്ട് പറഞ്ഞു, കൃഷ്ണനും ജയിലിലായിരുന്നു, കൃഷ്ണനും ഭഗവാനും ജനിച്ചത് ജയിലിലായിരുന്നു അല്ലെ. ദേവപുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോഴേ കംസന്റെ കാരാഗ്രഹത്തിലായിരുന്നു. പ്രഭുപാദർ അത് വളരെ സൗമ്യതയോടെ അദ്ദേഹത്തിന് പറയുന്നത്. വേറൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തോട് ഇത്രയും വലിയ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്, നാളെ മുതൽ വരണ്ട, അല്ലെ ഇന്ന് തന്നെ ഇപ്പോഴും ബാഗൊക്കെ എടുത്തിട്ട് കാര്യമാക്കി കൊടുത്തു അല്ലെ. പ്രഭുപാദർ അങ്ങനെ പ്രഭുപാദർ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ഭഗവാനും ജയിലിലായിരുന്നു. അപ്പോ ഇത്രയും കാലം ചെയ്തു, ഇനി അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദർ അദ്ദേഹത്തെ ഉപദേശിക്കും. അപ്പോ ഇവിടെ പറയുന്നത് നരകത്തിലേക്ക് പോകേണ്ട ശിക്ഷയാണ്, ശിക്ഷ ലഭിക്കണം, അത്രയും കഠിനമായിട്ടുള്ള അപരാധങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അത് അങ്ങ് ചെറിയൊരു ശിക്ഷയാക്കി തന്നിട്ട് എന്നോട് കാരുണ്യം കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് അങ്ങയെ സംതൃപ്തിപ്പെടുത്തുവാൻ വാക്കുകളില്ലാതിനാൽ അങ്ങ് അങ്ങയുടെ കാരുണ്യത്താൽ സ്വയം സംതൃപ്തനാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിനെ പ്രത്യുപകാരമായിട്ട് അങ്ങയോട് പറയുവാനായിട്ട് എനിക്ക് വാക്കുകളില്ല, അങ്ങയോട് നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല അല്ലെ. അതുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്താൽ തന്നെ സ്വയം സംതൃപ്തനാകുന്നു. ഭഗവാനെ ഗോപികമാർ അല്ലെ സ്തുതിക്കുകയുണ്ടായി. ആ ഗോപിക ഇതൊക്കെ കേട്ടിട്ട് ഭഗവാൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അവരോട്, നിങ്ങൾ എനിക്കിപ്പോഴും തന്നിട്ടുള്ള ഈ സ്തുതികളൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നെ തിരിച്ച് നൽകുകയാണ്. ഇതിലും കൂടുതലായിട്ട് എനിക്ക് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഒന്നും തന്നെ ആവില്ല. ഇത് ഒന്നും ആവില്ലെങ്കിലും നിങ്ങൾ എനിക്ക് അർപ്പിച്ചിട്ടുള്ള സ്തുതികളും ആ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനകളൊക്കെ ഞാൻ നിങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കുന്നു എന്ന് ഭഗവാൻ. തിരിച്ച് നൽകാനാകാത്തത്ര സ്നേഹമാണ് ഭഗവാന്റെ ഗോപികമാർക്ക് അല്ലെ. അവർ നേരത്തെ പറയുന്നുണ്ട് അല്ലെ, ബ്രഹ്മാവോ ശിവനോ ആരും തന്നെ ആ പാദധൂളി നൽകുകയുണ്ടായി അല്ലെ. എന്നാൽ ഗോപികമാർ പറഞ്ഞു എത്ര വേണമെങ്കിലും എടുത്തോട്ട് അല്ലെ. നാരദർ പറഞ്ഞു നിങ്ങൾ നരകത്തിൽ പോയാലും നമുക്ക് പ്രശ്നമില്ല, ഭഗവാൻ സന്തോഷമാണ് അല്ലെ. അത്രയും ഭഗവാനോട് അത്രയും നിഷ്കപടമായിട്ടുള്ള സ്നേഹമുള്ളവരാണ് അവര്. അതുകൊണ്ട് തന്നെ അവർക്ക് നൽകാനായിട്ട് ഭഗവാൻ പറയുന്നു നിങ്ങൾ നൽകിച്ചു അല്ലെ. അത് ഇവിടെ ദർശനം പറയുന്നത് എനിക്ക് അങ്ങയോൾക്ക് സംതൃപ്തിപ്പെടുത്തുവാനോ അങ്ങയെ നന്ദി പറയാനോ വാക്കുകളില്ല. അതുകൊണ്ട് അങ്ങ് തന്നെ സ്വയം അങ്ങയുടെ കാരുണ്യത്താൽ സംതൃപ്തരാകണം. അപ്പോ നമുക്കും ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും ഒരിക്കലും മതിയാവില്ല അല്ലെ. നമ്മളെ എത്രയോ ജന്മങ്ങള് എത്രയോ ജീവികളായിട്ടുണ്ടായിരിക്കും, നമുക്കതൊന്നും ഓർമ്മയില്ല അല്ലെ. എത്രയോ ജന്മങ്ങൾ എത്രയോ ബ്രഹ്മാണ്ടങ്ങളിൽ കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇപ്പോഴ് ഒരു മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. അത്രയും അല്ലെ, അത്രയും ദുർലഭമാണ് മാനവജന്മം, മനുഷ്യജന്മം ലഭിക്കുന്നത് എന്ന്. ആ ഒരു മനുഷ്യജന്മത്തിൽ തന്നെ കൃഷ്ണാബോധത്തിലെത്തുക എന്ന് പറയുന്നത് അതിലും വലിയ കാരുണ്യമാണ് അല്ലെ. ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേപായി ഭക്തി ലതാപിച്ചു. എത്രയോ ജന്മങ്ങൾ എത്രയോ ബ്രഹ്മാണ്ടങ്ങളിൽ കറങ്ങി തിരിഞ്ഞിട്ടാണ്, എത്രയോ ജീവികളിലൂടെ സഞ്ചരിച്ചിട്ടാണ് അവസാനം ഈ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടുള്ളത്. ആ മനുഷ്യ ശരീരം തന്നെ നേരത്തെ നമ്മൾ ഭാഗവതം പഠിക്കുമ്പോൾ നേരത്തെ ഓരോ ജീവിവർഗങ്ങളെ കുറിച്ചിട്ട് അതിന്റെ ഉത്ഭവത്തെ കുറിച്ച് പറയുമ്പോഴും പഠിച്ചു അല്ലെ. ഓരോരോ 2 കാലുള്ളത് അല്ലെ, 4 കാലുള്ളത്, പിന്നീട് 2 കാലുള്ളത് അല്ലെ, പിന്നെ അങ്ങനെ ഓരോരോ ഗുണങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെ. അതിൽ തന്നെ വരുന്നു മനുഷ്യജന്മം ലഭിക്കുന്നു. മനുഷ്യരുടെ ബ്രാഹ്മണരാകുന്നത്, ബ്രാഹ്മണരിൽ വേദങ്ങൾ പഠിക്കുന്നു, വേദങ്ങൾ പഠിച്ചിട്ട് ആ വേദങ്ങൾ ജീവിതത്തിൽ അഭ്യസിക്കുന്നവർ, പ്രാക്ടീസ് ചെയ്യുന്ന ആ ഭക്തി സേവനങ്ങൾ ചെയ്യുന്ന അല്ലെ. അങ്ങനെ ഓരോരോ കാറ്റഗറി ആയിട്ട് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ മനുഷ്യജന്മം ലഭിക്കുന്നത് തന്നെ ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യമാണ്. ആ മനുഷ്യജന്മത്തിൽ തന്നെ കൃഷ്ണാബോധത്തിലെത്താൻ സാധിക്കുക എന്ന് പറയുന്നത് അതിലും മഹാഭാഗ്യമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ചില പ്രഭുപാദരുടെയും ഗുരുപരമ്പരയൊക്കെ കാരുണ്യം, ഭഗവാന്റെയും ആ ഗുരുവിന്റെയും ഒക്കെ കാരുണ്യം കൊണ്ട്, ചില പ്രഭുപാദരുടെ ഒക്കെ കാരുണ്യം കൊണ്ട് കൃഷ്ണാബോധത്തിൽ എത്തിച്ചിരിക്കുന്നുണ്ടായി. അപ്പൊ അതിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന്. അപ്പൊ അതിന്
നമുക്ക് ഒരിക്കലും നന്ദി പറഞ്ഞാൽ മതിയാവില്ല, വാക്കുകൾ മതിയാവില്ല അല്ലെ. നമ്മൾ എന്താ വേണ്ടത്? നമുക്ക് എത്ര കാലം സേവനങ്ങൾ ചെയ്യാൻ കഴിയുമോ അത്രയും കാലം ഭഗവാനും പ്രഭുപാദർക്കൊക്കെ വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുക. പ്രഭുപാദർ പറയുന്നു, ഒരു ഭക്തൻ സാധാരണയായി ജീവിതത്തിൽ ഒരു പ്രതികൂലാവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനെയും ഈശ്വരന്റെ കാരുണ്യമായിട്ട് കണക്കാക്കും. വാസ്തവത്തിൽ ദശൻ മഹാദേവനെതിരെ ഉപയോഗിച്ച നിന്ദ്യവാക്കുകൾ മാത്രം മതിയായിരുന്നു അവൻ നിത്യമായ നരകത്തിലേക്ക് എറിയപ്പെടാൻ. പക്ഷെ മഹാദേവൻ അവനോടുള്ള ദയ മൂലം അവന്റെ അപരാധം ലഘുവാക്കാൻ അവനെ ശിക്ഷിച്ചു. രാജാവ് ദശന് അത് ബോധ്യമാവുകയും അദ്ദേഹത്തിന്റെ മഹാമനസ്കൃതിയുള്ള പെരുമാറ്റം ഓർത്ത് അവൻ അതിനെ കൃതജ്ഞത പ്രകടിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അത്രയും വലിയ ശിക്ഷ ലഭിക്കേണ്ടതായിരുന്നു അല്ലെ. വേണമെങ്കിൽ മഹാദേവന് നരകത്തിൽ നിന്ന് അയക്കാതെ തന്നെ മഹാദേവന് വേണമെങ്കിൽ ആ കണ്ണ് തുറന്നിട്ട് അവന് ദശനെ ഭസ്മമാക്കി കളയാമായിരുന്നു. എന്നാൽ വൈഷ്ണവര് അല്ലെ, വൈഷ്ണവാനാമദാശം ഏറ്റവും വലിയ വൈഷ്ണവനാണ് അല്ലെ. വൈഷ്ണവരെ ഉയർന്ന അങ്ങനെയുള്ള വ്യക്തികൾ അപരാധങ്ങൾ പ്രവർത്തിച്ചാലും അത് കണക്കിലെടുക്കില്ല. അത് ഇവിടെ പറയുന്നു, ഒരു പിതാവ് തന്റെ കുട്ടിയെ ചില കാര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ ശിക്ഷിക്കുന്നു. അപ്പോൾ അവൻ അത് ശിക്ഷയായും ദുഃഖകരമായും അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷെ അവൻ വളർന്ന് സ്വന്തം മുഖത്തിലെത്തി കഴിയുമ്പോൾ പിതാവ് പണ്ട് നൽകിയത് ശിക്ഷയായിരുന്നില്ല, കാരുണ്യമായിരുന്നു എന്നും അവന് ബോധ്യമാകുന്നു. അതേപോലെ മഹാദേവന്റെ ശിക്ഷയെ ഉപയോഗിച്ചറിഞ്ഞ ദർശനെ അത് ശിക്ഷയായിരുന്നില്ലെന്നും തന്റെ നേരത്തുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന്റെ ആവിഷ്കാരമായിരുന്നു കൃത്യമായി. നേരത്തെ സ്വന്തം പണത്തിലും സമ്പത്തിലും അധികാരത്തിലും ഒക്കെ മതിമറന്നിട്ട് മഹാദേവനെ അപമാനിച്ചു അല്ലെ. സതീദേവിയെ അപമാനിക്കും. ആ സതീദേവി ദേഹം തന്നെ വിടാനായിട്ട് തയ്യാറാവുകയും ചെയ്തു അല്ലെ. ഇതൊക്കെ സംഭവിച്ചു ദശന്റെ മുമ്പിൽ ദശൻ അപ്പോഴും ഒക്കെ അംഗീകരിച്ചു. പിന്നീട് ശിക്ഷ ലഭിച്ചപ്പോൾ, ആ ചെറിയൊരു ശിക്ഷ ലഭിച്ചു അല്ലെ, വീരഭദ്രൻ വന്നിട്ട് തലയറും. പിന്നീട് പറഞ്ഞു മഹാദേവന്റെ തന്നെ കാരുണ്യം കൊണ്ട് ആടിന്റെ തല വെച്ചു അല്ലെ. പിന്നീട് പറഞ്ഞു ശരിയായ അനുഭവത്തിലേക്ക് അവൻ വന്നു. താൻ ചെയ്തു പോയിട്ടുള്ളതൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയും അതിനായിട്ട് മാപ്പ് പറയുകയും ചെയ്യുകയുണ്ടായിരുന്നു. ഒരു കുട്ടിയെ അച്ഛൻ ശിക്ഷിക്കുമ്പോൾ കുട്ടിക്ക് അപ്പോഴേ ദേഷ്യം തോന്നും അല്ലെ. പിന്നീട് കുറെ കഴിഞ്ഞ് മനസ്സിലാകും അതൊക്കെ എന്നെ നന്നാക്കാനായിട്ട്, ഞാൻ നേരായ വഴിക്ക് ആവാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെയൊക്കെ ശിക്ഷിച്ചിരുന്നത്, വഴക്ക് പറഞ്ഞു. ചില ആൾക്കാർ പറയും, കുട്ടികളൊക്കെ വഴക്ക് പറഞ്ഞ് അവരെന്തെങ്കിലും പറയുമ്പോ അച്ഛനമ്മമാർ പറയുന്നത്, നീ ഒരു അച്ഛനായി കഴിഞ്ഞാൽ നിനക്ക് ഒരു കുട്ടി ഉണ്ടായിട്ടാകുമ്പോ നിനക്ക് മനസ്സിലാവും ഇതിന്റെയൊക്കെ ഗൗരവം അതെ. അപ്പോൾ അങ്ങനെ യഥാർത്ഥത്തിൽ ശിക്ഷിക്കുന്നത് ശരിയായ വഴിയിലേക്ക് പോകാനാണ് അല്ലെ. ഇവിടെ പറയുന്നു, ഒരു വ്യക്തി കൃഷ്ണാബോധപാതയിലേക്ക് പുരോഗതി പ്രാപിക്കുന്നതിന്റെ ലക്ഷണമാണ്. ഏത് ദുരിതാവസ്ഥയും പരമദൈവത്വ പുരുഷന്റെ ശിക്ഷയായി കൃഷ്ണാബോധമുള്ള ഒരു ഭക്തൻ എടുക്കുകയില്ല. ഏത് ദുരിതാവസ്ഥയെയും അവൻ ഈശ്വരന്റെ കാരുണ്യമായി അവൻ വിചാരിക്കും, എന്റെ കഴിഞ്ഞ കാല ചെയ്തികൾക്കനുസരിച്ച് ഞാൻ കൂടുതൽ അപകടകരമായ ജീവിതത്തിലേക്ക് പതിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷെ ഭഗവാൻ എന്നെ സംരക്ഷിച്ചു. കർമ്മത്തിന്റെ നിയമം നടപ്പാക്കുന്നതിനുള്ള സൂചനാ ശിക്ഷ മാത്രമേ അദ്ദേഹം എനിക്ക് നൽകിയിട്ടുള്ളൂ. പല ആൾക്കാരും വിചാരിക്കും, എന്താണ് ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത് അല്ലെ, എന്തിനാണ് ഇങ്ങനെ ഒരു പുറത്തുള്ള ആള് ഇപ്പൊ നാമം ജപിക്കുന്നതോ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോ അവരെ കുടുംബത്തിനേക്കാളും പുറത്തുള്ള ആളാണ് പറയുക അല്ലെ. എന്താണ് നോക്കിയട്ടെ, അവരൊക്കെ കാര്യം നോക്കിയട്ടെ, അവരൊക്കെ രാവിലെ 4 മണിക്കൊക്കെ എഴുന്നിരുന്നിട്ട് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നു, ജപിക്കുന്നു, എന്നിട്ട് അവർക്ക് വന്നിട്ടുള്ളത് നോക്കിയാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ അവരെ ആവലാതി കൂട്ടും. എന്നാൽ യഥാർത്ഥത്തില് ഭഗവാൻ തന്റെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ്. ഭഗവാൻ എനിക്ക് നല്ലത് മാത്രമേ നൽകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും അതിലെ സംഭ്രാന്തനാവുകയില്ല അല്ലെ. അദ്ദേഹം വിചാരിക്കും ഇത് ഭഗവത് കാരുണ്യമാണ് അല്ലെ. അപ്പോ ഭഗവാന്റെ കാരുണ്യമാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷകൾ എത്രയോ ഭയാനകങ്ങളാണ്. എന്നാൽ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നതുകൊണ്ട് നമുക്ക് അത് ഇവിടുന്ന് തന്നെ അനുഭവിച്ച് തീർത്താൽ മതി. അയൽവക്കത്ത് ഭഗവാന്റെ നാമം ജപിക്കാതൊക്കെ ഒരു ഡിവോട്ടിക്ക് സംഭവിക്കുന്നതൊക്കെ കണ്ട് വ്യസനിക്കുന്നവരുടെ കാര്യം എന്താണെന്ന് പറയാനില്ല. അവര് ഓരോരോ നരകങ്ങളിൽ പോയിട്ട് അനേക ജന്മങ്ങൾ എടുക്കേണ്ടി വരും കൃഷ്ണാബോധത്തിൽ എത്താൻ തന്നെ അല്ലെ. അപ്പൊ ഇവിടെ കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും അവർക്ക് അപകടങ്ങൾ വരുമ്പോൾ അവര് അത് ഭഗവാന്റെ ശിക്ഷയായിട്ട് കണക്കാക്കുന്നില്ല, അത് ഭഗവത് കാരുണ്യമായിട്ട്
കണക്കാക്കുന്നത് അല്ലെ. അതാണ് ബ്രഹ്മാവ് പറയുന്നത് തത്തേനു ഗംഭം സുസമിഷമാണ് പുഞ്ചാനേവാത്മാ വിധം വിഭാഗം വിദതാൻ നമസ്തേ ജീവേദേവി പതിവസ്. ബ്രഹ്മാവ് പറയുന്നത് നമ്മൾ കൂടുതൽ ഭക്തി ചെയ്യണം എന്നാ പറയുന്നത്. അല്ലാതെ ചില ആൾക്കാരൊക്കെ കാണാം എനിക്കിങ്ങനെയൊക്കെ വന്നു, എന്റെ മകള് പരീക്ഷ, എന്റെ മകൾ പരീക്ഷ, ഇനി മതി ജപിക്കൊന്നും വേണ്ട, എന്താണ് ഇതിനെ കൊണ്ടൊക്കെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അല്ലെ. എന്തെങ്കിലും നമുക്ക് നല്ലതല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയാണ് സംഭവിച്ചു കഴിഞ്ഞാല് അങ്ങനെയാണ് പറയുക, മതി ജപിക്കൊന്നും വേണ്ട, ഇനി ഇതൊന്നും വേണ്ട മതി എന്നൊക്കെ പറഞ്ഞില്ല. ഞാൻ ഇതിനിടെ തന്നെ പറഞ്ഞു, അറിയുന്ന മാംഗ്ലൂരിലുള്ള വ്യക്തികൾ തന്നെ അങ്ങനെ പറയും. അപ്പൊ അവർക്ക് ഓരോരോ കാര്യങ്ങൾ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് അല്ലെ, അത് ഭഗവാന്റെ കാരുണ്യമാണ്. അവർ ചെയ്ത തെറ്റിന്റെ കർമ്മഫലം ഇവിടുന്ന് തന്നെ അനുഭവിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്, ഇത് ഭഗവത് കാരുണ്യമാണ്. നമ്മൾ ചെയ്തിട്ടുള്ള ശിക്ഷയ്ക്കുള്ള വലിയ ശിക്ഷയാണ്, തെറ്റുകൾക്ക് വലിയൊരു ശിക്ഷയാണ് ലഭിക്കേണ്ടത്. ഓരോ നരകങ്ങളിൽ പോയിട്ടും ഓരോരോ ശിക്ഷകൾ നമ്മൾ അനുഭവിച്ച് കുറെ ജന്മങ്ങൾ എടുക്കണം നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ തന്നെ. എന്നാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ നമ്മളോട് അത്രയും സ്നേഹമുള്ളത് കൊണ്ട്, നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചത് കൊണ്ട് ഭഗവാൻ നമ്മുടെ ആ കർമ്മഫലങ്ങളൊക്കെ ഇല്ലാതാക്കി അതിന്റെ ഫലത്തിന്റെ തോത് പാപഫലങ്ങളുടെ തോത് കുറച്ചിട്ട് ഇവിടുന്ന് തന്നെ അനുഭവിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഭക്തന്മാർക്ക് വിഷമങ്ങൾ വരുന്നത്. അല്ലാതെ ഭക്തന്മാര് ജപിക്കുന്നത് കൊണ്ടോ കൃഷ്ണാബോധത്തില് ഉള്ളത് കൊണ്ടോ അല്ല അല്ലെ. അവർ പറയുന്നത് നിങ്ങള് കൃഷ്ണാബോധത്തിലായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ദുരിതങ്ങൾ വരുന്നത്, നമുക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് അല്ലെ. അങ്ങനെയല്ല, അവർക്കിനി വരാനിരിക്കുന്നത് എത്രയോ കാര്യങ്ങൾ, ശിക്ഷകൾ ഇനി അവർക്ക് വരാനിരിക്കുന്നത്. ഒരു ഭക്തൻ ഒരിക്കലും അതില് വ്യസനിക്കുന്നില്ല, അത് ഭഗവാന്റെ ശിക്ഷയായിട്ട് കണക്കാക്കുന്നില്ല, ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു. അപ്പൊ ബ്രഹ്മാവ് പറയുന്നത് അതുകൊണ്ട് കൂടുതൽ ഭക്തി ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വിഷമങ്ങൾ വരുമ്പോ, പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ ഭക്തി ചെയ്യണമല്ലാതെ വേദനിച്ചിട്ട് ഇരിക്കുകയല്ല വേണ്ടത്. എന്റെ കഴിഞ്ഞ കാല ചെയ്തികൾക്കനുസരിച്ച് ഞാൻ കൂടുതൽ അപകടകരമായ ജീവിതാവസ്ഥയിലേക്ക് പതിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷെ ഭഗവാൻ എന്നെ സംരക്ഷിച്ചു. കർമ്മത്തിന്റെ നിയമം നടപ്പാക്കുന്നതിനുള്ള സൂചന ശിക്ഷ മാത്രമേ അദ്ദേഹം എനിക്ക് നൽകിയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മഹത്വത്തെ പറ്റി ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഓരോ ഭക്തനും അധികം ഗൗരവത്തോടെ പരമദൈവ പുരുഷനായ ഭഗവാന് സമർപ്പിതരാവുകയും ശിക്ഷകൾ എന്ന് പറയപ്പെടുന്ന അത്തരം ദുരിതാവസ്ഥകളൊന്നും അവരെ ബാധിക്കാതിരിക്കുകയും ചെയ്യും. ഓക്കെ, 16-ാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മുനി പറയുന്നു, മഹാമുനി മൈത്രേയൻ പറഞ്ഞു, അപ്രകാരം മഹാദേവൻ മാപ്പ് നൽകപ്പെട്ട രാജാവ് ദശൻ ബ്രഹ്മാവിന്റെ അനുവാദത്തോടെ മഹാജ്ഞാനികളായ മുനിമാരോടും മറ്റു പുരോഹിതന്മാരോടും ചേർന്ന് യജ്ഞം പുനരാരംഭിക്കാനുള്ള നടപടികൾ തുടക്കം കുറിച്ചു. അല്ലെ, നേരത്തെ യജ്ഞം മലങ്കോലമായി അല്ലെ, വേറെ ദശന്റെ ശിരസിന് പകരം ആടിന്റെ ശിരസൊക്കെ വെച്ചു അല്ലെ. മുനിമാരുടെയൊക്കെ അവരൊരു ഋഷിമാർക്കൊക്കെ അപകടങ്ങളൊക്കെ സംഭവിച്ചു, അതൊക്കെ നേർക്കാക്കി അല്ലെ. ഓ വീണ്ടും യജ്ഞം തുടങ്ങാനായിട്ട് ആരംഭിച്ചു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അനന്തരം യജ്ഞം പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി ബ്രാഹ്മണർ വീരഭദ്രന്റെയും മഹാദേവന്റെയും ഭൂതഗണത്തിൽപ്പെട്ട ഇതര അനുയായികളുടെയും സ്പർശനം മൂലം മലിനമാക്കപ്പെട്ട യജ്ഞശാലയുടെ ശുദ്ധീകരണ ക്രിയകൾ തുടങ്ങി. അതിനുശേഷം അവർ പുരോടാശം എന്ന തർപ്പണം അഗ്നിയിൽ സമർപ്പിക്കാൻ വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്തു. നേരത്തെ വന്നിട്ട് എല്ലാം മലിനമാക്കി അല്ലെ. ഇത് പറയുന്നു, പ്രഭുപാദർ ഭാവാർത്ഥം പറഞ്ഞു, മഹാദേവൻ വീരഭദ്രന്റെ നേതൃത്വത്തിലുള്ള അനുയായികളുള്ള വീരന്മാരെന്ന് ഭൂതപ്രേതാദികളായ രാക്ഷസന്മാരുമാണ്. അവർ അവരുടെ സാന്നിധ്യം കൊണ്ട് മാത്രമല്ല മലമൂത്ര വിസർജനം നടത്തി വരുന്ന സ്ഥലം പാടെ മലിനമാക്കിയിരുന്നു. നമ്പർ 1 ഉം 2 അവിടെ യജ്ഞകുണ്ടത്തിൽ ചെയ്യുകയുണ്ടായി അല്ലെ. അതൊക്കെ മലിനമാക്കുകയുണ്ടായി. ആ സ്ഥലമൊക്കെ അവരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അവർ മലിനമായി. പിന്നീട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിച്ചതുകൊണ്ട് കൂടുതലും മലീമസമായിരുന്നു. അതുകൊണ്ട് അവരുണ്ടാക്കിയാണ് പുരോടാശ ബലികളിലൂടെ ആദ്യം ശുദ്ധമാക്കണമായിരുന്നു. യജ്ഞത്തിൽ അശുദ്ധാവസ്ഥയിൽ എന്തെങ്കിലും സമർപ്പിച്ചാൽ അത് സേവാപരാധവുമായി തീരും. കുർബാദർ പറയുന്നു, ക്ഷേത്രത്തിൽ വിഷ്ണു വിഗ്രഹത്തിന്മേൽ നടത്തുന്ന ആരാധനയും വിഷ്ണു യജ്ഞമാകുന്നു. അതിനാൽ എല്ലാ ക്ഷേത്രത്തിലും അർച്ചനാവിധി ശ്രദ്ധിക്കുന്ന പുരോഹിതൻ വളരെ ശുദ്ധി പാലിക്കണം. പൂജകൾക്ക് ആവശ്യമായതെല്ലാം വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുകയും
നിവേദ്യങ്ങൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ശുദ്ധിവൃത്തികളോടെ പാചകം ചെയ്യുകയും വേണം. ചിട്ടയോടെ നിർവഹിക്കേണ്ടുന്ന ഈ തത്വങ്ങളെല്ലാം ഭക്തിസാമസിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ആരാധനകളിൽ വീട്ടിലുള്ളതിന് അത്ര വലിയ പ്രശ്നമില്ല. എന്നാൽ ക്ഷേത്രങ്ങളിലുള്ളതായിട്ടാകുമ്പോൾ അതിന് പ്രത്യേക ശ്രദ്ധ നൽകണമെന്ന് പ്രഭുപാദയുടെ പറഞ്ഞു. അത് വളരെ ശുദ്ധമായിട്ടായിരിക്കണം. അശുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ക്ഷേത്രത്തില് നമ്മള് പൂജകളൊക്കെ ചെയ്യുന്നതിന്റെ മുന്നേ നമ്മള് എന്താ പറയാ, കുളിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരിക്കൽ ആചമനം ചെയ്യണം. പിന്നീട് വസ്ത്രങ്ങളൊക്കെ എടുത്ത് എല്ലാം തിരുകൾക്ക് വെച്ച് പിന്നീട് വീണ്ടും ആചമനം ചെയ്യണം. പിന്നെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടാകുമ്പോൾ എന്തെങ്കിലും തൊടുന്നതിന് മുന്നേ വീണ്ടും ആചമനം ചെയ്യും. വിശേഷ ആചമനം 24 മന്ത്രങ്ങൾ ജപിച്ചിട്ടില്ലേ. നമ്മളിവിടെ വീടുകളിലൊക്കെ ആകുമ്പോൾ സിമ്പിള് ആചമനം ചെയ്താൽ മതി അല്ലെ. ഓം കേശവായ നമഃ, ഓം മാധവായ നാരായണായ അല്ലെ എന്നിട്ട് ഉള്ള ആ ഒരു മന്ത്രങ്ങൾ ചൊല്ലിയിട്ടുള്ളത് മതി. എന്നാല് ക്ഷേത്രങ്ങളിലാകുമ്പോൾ വിശേഷ ആചമനം എന്ന് പറഞ്ഞിട്ട് 24 മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ഉള്ള ആചമനം. ഓം കേശവായ നമഃ, മാധവായ നമഃ, നാരായണ നമഃ, ഗോവിന്ദായ വിഷ്ണുവേ നമഃ, മധുസൂദനായ നമഃ, ത്രിവിക്രമായ നമഃ, വാമനായ നമഃ, ശ്രീധരായ നമഃ, ഋഷികേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ, ഋഷികേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ, ദാമോദരായ നമഃ, അച്യുതായ നമഃ, ജനാർദ്ദനായ നമഃ, ത്രിവിക്രമായ നമഃ, ത്രിവിക്രമായ നമഃ, ഹരേ നമഃ, ഓം ശ്രീകൃഷ്ണായ നമഃ എന്നൊക്കെ പറഞ്ഞിട്ട് 24 മന്ത്രങ്ങൾ ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ഓരോരോ സ്ഥലങ്ങളിലും അങ്ങനെയുള്ള മുദ്രകളൊക്കെ കാണിച്ചിട്ട് അതിന്റെ വിശേഷ ആചമനം ചെയ്യും. പിന്നീട് അപവിത്രോ പവിത്രോ സർവാവസ്ഥകോപിക യസ്മരേ പുണ്ടരീകാശം സ്വബാഹ്യ ആഭ്യന്തര ശുദ്ധി. അതിനെ കുറിച്ചിട്ടും ഇവിടെ പറയുന്നു. പുണ്ടരീകാശനെ സ്തുതിക്കാനായിട്ട് ഓം പുണ്ടരീകാശായ നമഃ, ഓം പുണ്ടരീകാശായ നമഃ, ഓം പുണ്ടരീകാശായ നമഃ എന്ന് പറഞ്ഞിട്ട് പുണ്ടരീകാശൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ, ഭഗവാനെ സ്മരിക്കുവാൻ പറയുന്നു. ഒരുവൻ ബാഹ്യമായോ ആന്തരികമായോ അശുദ്ധാവസ്ഥയിലാണെങ്കിൽ പോലും പരമദിവ്യ പുരുഷന്റെ ഭഗവാന്റെ ദിവ്യനാമം സ്മരിക്കുന്ന വർഷം പെട്ടെന്ന് ശുദ്ധമായി തീരുന്നു. 24 ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് വിശേഷ ആചമനം എന്നത് ശുദ്ധിയാവുന്നത്. അപ്പൊ അമ്പലത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വീടുകളിലായിട്ടാകുമ്പോൾ സിമ്പിൾ ആചമനം മതി, സാധാരണ ചെയ്യുന്ന പോലെ ആചമനം. അപ്പൊ അതുപോലെ തന്നെ അമ്പലങ്ങളിലെ നിവേദ്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ വളരെ ശുദ്ധിയോടെ വേണമെന്ന് പറയുന്നു. അശുദ്ധമായിട്ടുള്ള ബാത്റൂമിലൊക്കെ പോയിട്ടോ അല്ലെങ്കിൽ പ്രസാദം കഴിച്ചതിന് ശേഷവും ഒക്കെ അശുദ്ധമാണ്. പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് പിന്നെ മൂർച്ചയായി അശുദ്ധിയായി. പിന്നെ ആ വസ്ത്രങ്ങളൊക്കെ മാറിയിട്ട് വേണം അമ്പലത്തില് നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അതുപോലെ ബാത്റൂമിലൊക്കെ പോയിട്ടാവും കുളിച്ചിട്ട് മാത്രമേ അങ്ങനെ ചെയ്യാവൂ. വീടുകളിലൊക്കെ അങ്ങനെ പാലിക്കുന്നതാണെങ്കിൽ വളരെ നല്ലത്. ചിലപ്പോഴൊക്കെ ചില സാഹചര്യങ്ങളൊന്നും പറ്റില്ല അല്ലെ. എന്നാൽ അത്രയും ശുദ്ധിയാവുന്നത് വളരെ നല്ലതാണ്. പ്രഭുപാദർ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ക്ഷേത്രങ്ങളിലെ പൂജകൾ ചെയ്യുന്നതും നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ വളരെ ശുദ്ധിയോടെയും വൃത്തിയോടെയും ചെയ്യണമെന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഭക്തിരസാമ സിന്ധുവില് വിവരിച്ചിട്ടുണ്ടാകും പറയുന്നു. അർച്ചനാ സേവനത്തിന്റെ നിർവഹണത്തിൽ 32 ഇതിലുള്ള അപരാധങ്ങളുണ്ട്. അതുകൊണ്ട് അർച്ചനാ സേവനത്തിൽ ഏർപ്പെടുന്ന പുരോഹിതൻ നിർബന്ധമായും അങ്ങേയറ്റം ശുദ്ധി പാലിച്ച് തീരുന്നു. ചൈതന്യ ചരിതാമൃത്തില് പഠിക്കുകയുണ്ടായി അല്ലെ. 32 അപരാധങ്ങളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്തിരസാമ സിന്ധുവും പറയുന്നുണ്ട് അതിന്റെ കാര്യങ്ങൾ. ആചാരപരമായ അനുഷ്ഠാനങ്ങൾ ആരംഭിക്കുന്ന അന്തരീക്ഷവും സാഹചര്യവും ശുദ്ധീകരിക്കുന്നതിന് ആദ്യം തന്നെ വിഷ്ണുവിന്റെ ദിവ്യനാമങ്ങളാണ് ജപിക്കപ്പെടേണ്ടത്. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയാണെങ്കിൽ അകമവും പുറമെയും ഒക്കെ ശുദ്ധിയാവുന്നതാണ്. സ്മരേത് പുണ്ടരീകാശ സ്വബാഹ്യ. പുണ്ടരീകാശം അല്ലെ, താമര കണ്ണൻ, താമര കണ്ണുകളുള്ള താമര കണ്ണൻ. ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ അകവും പുറവും ഒക്കെ ശുദ്ധിയാവും. യജ്ഞശാല പൂർണ്ണമായും വീരഭദ്രനിൽ നിന്നുള്ള മഹാദേവന്റെ അനുയായികളാൽ അശുദ്ധമാക്കപ്പെട്ടിരുന്നുണ്ട്. അത് മുഴുവൻ തന്നെ ശുദ്ധീകരിക്കേണ്ടിയിരുന്നു. മഹാദേവൻ സന്നിഹിതനായിരുന്നു. സർവമംഗളകാരനാണ്. അദ്ദേഹത്തിന്റെ അനുയായികൾ അവിടെ അതിനിന്ദ്യങ്ങളായ പലതും ചെയ്തതിനാൽ ശുദ്ധി പ്രക്രിയകൾ അനിവാര്യമായിരുന്നു. ലോകങ്ങളെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന
കപാലകൻ വിഷ്ണുവിന്റെ ദിവ്യനാമങ്ങൾ കീർത്തനത്തിലൂടെ മാത്രമേ പരിപൂർണമായ ശുദ്ധീകരണം എവിടെയും സാധ്യമാവുന്നു. മറ്റു വാക്കുകൾ മഹാദേവന്റെ അനുയായികൾ പൊതുവെ അശുദ്ധരാണെന്ന് ഇവിടെ സമ്മതിക്കുന്നത്. അവർ വളരെ വൃത്തിയുള്ളവരെന്ന് മാത്രമല്ല ക്രമമായി സ്നാനം ചെയ്യാത്തവരും മുടി നീട്ടി വളർത്തുന്നവരും കഞ്ചാവ് വലിക്കുന്നവരുമാണ്. അത്തരം ക്രമവിരുദ്ധരായ സ്വഭാവമുള്ളവരെ ഭൂതങ്ങളുടെ ഗണത്തിൽപ്പെട്ടവരായി കണക്കാക്കുന്നവർ യജ്ഞശാലയിൽ പ്രവേശിച്ചതിനാൽ അന്തരീക്ഷം തന്നെ മലിനമാക്കപ്പെട്ടതിനാൽ അവിടെ വിഷ്ണു പ്രീതിയുടെ സൂചകമായ കപാല തർപ്പണങ്ങളാൽ പരിശുദ്ധമാക്കപ്പെടേണ്ടത് അത്യാവശ്യമായിരുന്നു. ശിവന്റെ കൂടിയുള്ളവരെന്നാ പറയുന്നത് അവര് വൃത്തിയില്ലാത്തവരാണെന്ന് മാത്രമല്ല അവര് അങ്ങനെയുള്ള പലതരത്തിലുള്ള ദുസ്വഭാവങ്ങളും ഉള്ളവരാണെന്ന് കഞ്ചാവ് വലിക്കുന്നവരും മറ്റുള്ളവരൊക്കെ ആയിരുന്നു. ഹിപ്പികളൊക്കെ ഇതേ സ്വഭാവങ്ങളുള്ളവരായിരുന്നു. ഹിപ്പികളായിട്ടുണ്ടായിരുന്നു പ്രഭുപാദരെ അമേരിക്കയിൽ പോയപ്പോൾ ഹിപ്പികളായിട്ടുള്ളവരെ മുടി നീർത്തി വളർത്തിയിട്ടുണ്ടായിരുന്നു. കഞ്ചാവ് വലിക്കുന്നവരാണ്. അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളവരെയാണ് പ്രഭുപാദരി മാറ്റിയെടുത്തിട്ടുള്ളത്. തന്നെയാണ് മഹാദേവനും അവരെയൊക്കെ മാറ്റിയെടുക്കുകയാണ്. അങ്ങനെയുള്ളവരെയൊക്കെ കൂടെ കൂട്ടിയിട്ട് എല്ലാവരും വെറുത്തെടുത്തിട്ടുള്ളവരെയും അവരൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം പറയുന്നത് എവിടെയും ശുദ്ധീകരിക്കുവാനായിട്ട് നാമം ജപിക്കുവാനായിട്ട് വിദേശങ്ങളിലൊക്കെ പല വലിയ വലിയ കെട്ടിടങ്ങളും പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. പ്രഭുപാദരി തന്റെ ശിഷ്യന്മാരോട് അതെന്തുകൊണ്ടാണ് പൂട്ടിയിട്ടിരിക്കുന്നത് ചോദിക്കാനായിട്ട് അവര് പോയിട്ട് ചോദിച്ചിട്ട് പറഞ്ഞു, പ്രഭുപാദ അവിടെ ഗോസ്റ്റ് ഉണ്ട്, പ്രേതമുണ്ട്, അതുകൊണ്ടാണ് അവരത് ഉപയോഗിക്കാതെ. പ്രഭുപാദർ അവരോട് പറഞ്ഞു, അത് ഞങ്ങൾക്ക് തരുന്നോ എന്ന് ചോദിക്കും. എന്തായാലും വേറൊരാളുടെ പ്രോപ്പർട്ടി അത് പ്രേതമുണ്ടായാലും വെറുതെ കൊടുക്കില്ല അല്ലെ. പ്രഭുപാദര് എങ്കിൽ ഞങ്ങൾ ഇത്ര പൈസ തരാമെന്നൊക്കെ പറഞ്ഞു ചെറിയ പൈസക്ക് ആ ബിൽഡിംഗ് ഒക്കെ വാങ്ങിക്കുന്നുണ്ടായി. എന്നിട്ട് അവിടെ കൃഷ്ണാബോധം പ്രസ്ഥാനം ആരംഭിക്കുന്നത്. കൃഷ്ണാബോധം തുടങ്ങി. അപ്പൊ പ്രഭുപാദർ എന്താ ചെയ്തിട്ടുള്ളത്, എല്ലാവരെയും കൂട്ടിയിട്ട് അവിടെ സങ്കീർത്തനം ചെയ്തു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് സങ്കീർത്തനം ചെയ്തു. പ്രേതവും ഭൂതവും എല്ലാവരും അവിടുന്ന് ഓടിപ്പോയി എന്നാ പറഞ്ഞു. പിന്നീട് അവിടെ കൃഷ്ണാബോധത്തിന്റെ അവിടെ സത്സംഗങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ ധാരാളം കെട്ടിടങ്ങൾ അങ്ങനെ പ്രേതബാധയാണെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഒഴിച്ചു വെച്ചിരുന്നു. അപ്പൊ അതൊക്കെ ഉപയോഗിക്കുന്നത് അല്ലെ. ചില കാര്യങ്ങളൊക്കെ കാണാം. ചില ആരെങ്കിലും ആത്മഹത്യ ചെയ്താലൊക്കെ അവിടെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ബിൽഡിംഗ് ആയാലോ ഷോപ്പായാലോ അതൊന്നും ഉപയോഗിക്കില്ല പിന്നെ അല്ലെ. ഇപ്പൊ പ്രഭാതര് വരുന്നു. അപ്പൊ നാമം ജപിച്ചിട്ട് ആ പ്രേതങ്ങളൊക്കെ അവിടുന്ന് പോയി എന്ന് പറഞ്ഞു അല്ലെ. ചില ആൾക്കാരൊക്കെ ഇവിടെ മന്ത്രവാദമൊക്കെ നടത്തും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വർഷങ്ങളൊക്കെ ചെലവാക്കി അല്ലെ. അപ്പൊ എന്താ പറയുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ പ്രേതങ്ങളും ഭൂതങ്ങളും ഒക്കെ പോകും എന്നാ പറയുന്നത്. ഓക്കെ, നമ്മളുടെ ഇങ്ങനെയുള്ള ഈ ശിവന്റെ കൂടെയുള്ളവരെ പറയുന്നത് അത് അതേപോലെയുള്ളവരായിരുന്നു ഹിപ്പികളൊക്കെ അല്ലെ. അവരെയൊക്കെ പ്രഭുപാദരെ കൃഷ്ണാബോധത്തിലാക്കി മാറ്റുകയുണ്ടായി. മഹാമുനി മൈത്രൻ വിതുരനോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിതുര, രാജാവ് ദശൻ ശുദ്ധമായ ധ്യാനത്തിൽ പവിത്രമാക്കപ്പെട്ട വേണ്ട യജുർവേദ മന്ത്രങ്ങളോട് തർപ്പണം ചെയ്തപ്പോൾ ഭഗവാൻ വിഷ്ണു അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള നാരായണ രൂപത്തിൽ അവിടെ പ്രതിഷ്ഠയായി. അപ്പൊ അവിടെയൊക്കെ ശുദ്ധിയാക്കിയിട്ട് യജുർവേദ മന്ത്രങ്ങളൊക്കെ ചെയ്തിട്ട് തർപ്പണം ചെയ്തപ്പോൾ അവിടെ ഭഗവാൻ അവിടെ നാരായണ രൂപത്തിൽ പ്രതിഷ്ഠനായിരുന്നു. ഭഗവാൻ വിഷ്ണു സർവ്വവ്യാപിയാണ്. കൃതികൃത നിയമങ്ങൾ പാലിച്ച് പവിത്രമായ ധ്യാനങ്ങളോടും ഭക്തിയോടും സേവന മനോഭാവത്തോടും വിഷ്ണു പ്രീതിക്ക് ആവശ്യമായ മന്ത്രങ്ങൾ ജപിക്കുന്ന ഏതൊരു ഭക്തനും വിഷ്ണുവിനെ ദർശിക്കാൻ കഴിയും. കണ്ണുകളിൽ ഈശ്വര ഭക്തിയുടെ ലേപനം പുരട്ടിയ ഭക്തന് പരമദൈവത്വ കൃഷ്ണനായ ഭഗവാനെ എപ്പോഴും സ്വന്തം ഹൃദയങ്ങളിൽ ദർശിക്കുവാൻ സാധിക്കുമെന്ന് ബ്രഹ്മസമിതിയിൽ പറയുന്നു. സ്വന്തം ഭക്തന്മാരുടെ അങ്ങേയറ്റം ദയയുള്ളവനാണ് ഭഗവാൻ ശ്യാമസുന്ദരൻ അല്ലെ. ബ്രഹ്മസമിതിയിൽ പറയുന്നു, പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്തസദൈവേഷു വിലോകേന്ദ്രിയം ശ്യാമസുന്ദരം അജിന്റെ ഗുണസ്വരൂപം ഗോവിന്ദമാതി പുരുഷം. ഭക്തന്മാരുടെ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയിട്ടുള്ള കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യനാണ് എന്ന്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ശ്യാമസുന്ദര രൂപത്തിൽ വസിക്കുന്നു എന്ന് പറഞ്ഞു. അവരുടെ കൂടെ എപ്പോഴും ഉണ്ട് ഭഗവാൻ. എന്നാൽ വേദാന്തികളായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെ, അവിടെ യോഗികളും മറ്റുള്ളവരും അങ്ങനെയുള്ള വേദാന്തികളൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾ പരിശ്രമിച്ചാലും ഭഗവാന്റെ ദർശനം ലഭിക്കുക തന്നെ പ്രയാസമാണ്. എന്നാലേ ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ എപ്പോഴും ഉണ്ട്. അവരുടെ ഹൃദയത്തിന്റെ ശ്യാമസുന്ദര രൂപത്തിൽ വസിക്കും. അപ്പോ ഭക്തിയുടെ അല്ലെ പ്രേമാഞ്ജനം, കൃഷ്ണപ്രേമം അല്ലെ ആകുന്ന അഞ്ജനം പല പല എന്താ പറയാ കൺമഷികളും ഉണ്ട് അല്ലെ. കണ്ണില് എന്താ പറയാ ഐലൈനർ എന്തൊക്കെയാണ് അതൊക്കെ അല്ലെ അഞ്ജനം. പ്രേമത്തിന്റെ അഞ്ജനം പുരട്ടാനായിട്ടാണ് ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. ആ
പ്രേമഭക്തിയോടെ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ ദൃശ്യമാവും. ഭഗവാൻ എപ്പോഴും അവിടെ ഭഗവാനെ സൂർദാസിനൊക്കെ കണ്ണു കാണില്ല, എന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനെ അദ്ദേഹത്തിന് ദർശിക്കുവാൻ സാധിച്ചു, ഭഗവാന്റെ മനോഹരമായിട്ട് രൂപം കാണാൻ സാധിച്ചു. അല്ലെ, അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാൻ അവരുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. ഭഗവാന്റെ പ്രേമഭക്തിയോടെ ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നവരുടെ കൂടെ ഭഗവാനെ ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഹരേ കൃഷ്ണ. പിന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് ഈ പതിദാനാം പാടുനിന്റെ വൈഷ്ണവേ വൈഷ്ണവ